ഇന്ന് നമ്മൾ എൻഫീൽഡ് ബുള്ളറ്റ് CI എഞ്ചിൻ്റെ ഓയിൽ ചേഞ്ചിങ് നോക്കാൻ പോകുന്നത്. അത് മോട്ടറിൻ്റെ സിന്തറ്റിക് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഓയിൽ ഫിൽറ്റർ, ബുള്ളറ്റിൻ്റെ ഫിൽറ്റർ രണ്ടുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. മാറാണ് ഈ 3 പ്ലഗുകളാണ് ഓയിലിന് സാധാരണ. ഇത് ക്രാങ്ക് കേസിൻ്റെ നേരെ അടിയിൽ കിടക്കുന്ന ഓയിൽ. ഇതിവിടെ ഒരു ഫിൽറ്ററുണ്ട്, ഒരു പെർമനൻറ്റ് ഫിൽറ്ററല്ല, ഒരു മെറ്റൽ മെഷ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഫിൽറ്റർ. ഇതാണ് ഡ്രെയിൻ പ്ലഗ്. ഈ ഡ്രെയിൻ പ്ലഗ് കഴിച്ചിട്ടാണ് ഓയിൽ പുറത്തെടുക്കുന്നത്. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം നല്ല ക്ലീനാക്കി ഓയിലിൻ്റെ ഒട്ടും അംശമില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഓയിൽ പിന്നെ ഡ്രെയിൻ ആവുന്നുണ്ടോ എന്നുള്ള കാര്യം, നമുക്ക് ലീക്ക് ഉണ്ടോ എന്നുള്ള കാര്യം അറിയണം. ഓവർ ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ പല്ല് പോകുന്നതിനേക്കാളും നമുക്ക് എളുപ്പം ഓയിൽ തുള്ളിയായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കുക മാത്രം ചെയ്താൽ മതി. അത് ഓവർ ടൈറ്റ് ചെയ്താൽ ഇത് അലൂമിനിയമാണ്, കേടായി പോകാൻ പറ്റും. ആദ്യം നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങുന്നതിന് നേരെ താഴെയുള്ള ഇതിൻ്റെ ക്രാങ്ക് കേസ് ഡ്രൈ ആണ്. അതിൻ്റെ താഴെ പക്ഷേ കുറച്ച് ഓയിലുണ്ടാവും. അത് നമുക്കൊന്ന് നോക്കാം, അത് നയിച്ച് നോക്കാം. ബുള്ളറ്റിൻ്റെ പ്രത്യേകത ഇതാണ്. ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നേരെ താഴെ ഒരു എഗ്ഗ് കപ്പ് ഫുൾ എന്നാണ്, എഗ് കപ്പ് ഫുൾ മാത്രമേ ഓയിലുണ്ടാവുന്നു. അതായത് ഒരു എഗ്ഗിൻ്റെ പകുതി, മുട്ടയുടെ പകുതി, മുട്ടത്തോടിൽ കൊള്ളാവുന്ന ഓയിലേ ഉണ്ടാകുക. ഇത് മുമ്പിലത്തെ നെറ്റ് അയച്ചപ്പോഴാണ് വന്നത്. മുമ്പിലത്തെ 2 19 നെട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലത്തെ നെറ്റ് അയച്ചു കഴിഞ്ഞാലാണ്. സാധാരണ ഇത് അയക്കാറില്ല, ഓയിൽ മാറും. അയക്കേണ്ട അത്യാവശ്യമില്ല. അതിൽ ഇതിനകത്തുള്ള ഇത്രയും ഓയിൽ, വളരെ കുറച്ച് ഓയിൽ മാത്രമേ ഉണ്ടാവൂ. എത്ര ml എന്ന് പറയാനായിട്ട് എനിക്ക് അറിയില്ല. എന്നാലും മാക്സിമം 30 ml കൂടുതൽ ഉണ്ടാവരുതെന്ന്. 30 പോലും ഇല്ല, ഒന്നിലില്ല. ഇതിൽ ഓയിൽ കൂടുതലുണ്ടായ പോലെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. ഇതിനകത്ത് ഓയിലെന്ന് പറയുന്നതിനെ വെറ്റ് സമ്പിങ് എന്ന് ടൈം ഉപയോഗിച്ചിട്ടാണ് സാധാരണ പറയുന്നത്. വെറ്റ് സമ്പിങ്. ഇതിൽ ഓയിൽ കൂടുതൽ വരുന്നതും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ തേയ്മാനമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഇതിലൊക്കെ പറയുന്നത്. നമുക്ക് ഇതിനകത്ത് ഓയിലില്ല എന്ന് മനസ്സിലാക്കാം, അധികം ഓയിലില്ല. ഇനി അടുത്ത മെയിനായിട്ടുള്ള ഓയിൽ ഡ്രെയിൻ പ്ലഗ് അയക്കാം. അടുത്തതായിട്ട് ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ നെറ്റ് ഇടുന്നൊരു നെട്ടുണ്ടായിരുന്നത് അയച്ചു, ഭാഗത്ത് അതഴിച്ചു. ഇതിൽ സ്പ്രിങ് ഉണ്ട്, അതിനുള്ളിൽ വാഷറൊക്കെ ഉണ്ട്. പിന്നീട് ഈ ഓയിലിൻ്റെ ക്വിൽ ബോൾട്ട് ഉണ്ട്. ഇതാണ് ക്വിൽ ബോൾട്ട്. ഇതഴിച്ചു. ഇതാണ് ഈ ക്വിൽ ബോൾട്ട് വഴിയാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നടുക്കേക്ക്, കണക്ടർ കൊണ്ട് നടുക്കേക്ക് നടുവിലേക്ക് ഓയിൽ എത്തിക്കുന്നു. ക്വിൽ ബോൾട്ട് വഴിയാണ്. ഇതിനുള്ളിലൊരു വാഷറുണ്ട്. ആ വാഷർ വഴി, ആ വാഷർ സിലിക്കോൺ വാഷറാണ്, റബ്ബർ പോലെ മെറ്റീരിയൽ. അത് വഴി എൻ്റെ ഇത് വഴിയാണ് കണക്ടർ കൊണ്ട് ബിഗ് എൻഡിൻ്റെ നടുക്കോട്ട് ഓയിൽ എത്തിക്കുന്നത്. അതോട് ഞൂരിയെടുത്ത് ഉള്ള ഓയിലെല്ലാം ഇനി വെളി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടൈമിങ് കേസിൽ കിടന്ന ഓയിലെല്ലാം വെളി വന്നു. എന്നിട്ട് ഓയിൽ ഡ്രെയിൻ ചെയ്യാനായിട്ട് ഫാൻ വെച്ചിരിക്കുകയാണ്. പുതിയ ഓയിൽ ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ നന്നായിട്ട് നനച്ചിട്ട് മാത്രമേ ഇതിലുള്ളിലിട്ട് കൊടുക്കുക. ഇതിലോട്ടാണ് ഇടുന്നത്. ഇതിനുള്ളിലോട്ടാണ്. ഇതിൽ കയറ്റുന്നതിന് മുമ്പ് നന്നായിട്ട് നനയ്ക്കണം. നന്നായിട്ട് നനച്ചിട്ട് ഇപ്പം ഡ്രൈ ആണ്. ഇത് നനഞ്ഞ് വരാൻ ഒരുപാട് സമയമെടുക്കും.
സാധാരണ ഞാൻ ഇത്ര ഓയിൽ ചേഞ്ച് നടത്തുന്നത് രാത്രിയിലാണ്. രാത്രി നടത്തി കഴിഞ്ഞാൽ ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നനയും. നനച്ചാണ് ഇടുന്നത് എന്നിട്ട് പോലും. അത് നനയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നേരം ഓയിൽ സപ്ലൈ കുറച്ച് നേരം ഡിലേ ചെയ്യും. ഇത് നനഞ്ഞ് വന്ന് ഇതുവഴി പമ്പ് ചെയ്ത് പോകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഓയിൽ മാറിയിട്ട് കുറേ നേരം നനക്കാതെ വെച്ചിരിക്കുന്നത്. ഓവർനൈറ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ചെയ്യാണ്. ഇപ്പോൾ ഇത് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ആണിത് പകലെടുത്തത്, ഷൂട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതാണ്. മാത്രമല്ല ഇതുവഴി ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഒരു 350 ഓയിൽ ഈ ടാപ്പറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ ക്വിൽ ബോൾട്ടൊക്കെ ഊരി എടുത്തിട്ട് മൊത്തം ഓയിലും പുറത്ത് പോകുന്നതാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട്, അതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവഴിയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. മൊത്തത്തിൽ ഏകദേശം 2 ലിറ്ററിനടുത്ത് ഓയിൽ വേണം. ഇതുവഴി ഓയിൽ ഒഴിക്കാം. പക്ഷെ ആദ്യമേ ഇതുവഴി ഓയിൽ ഒഴിച്ച് കുറച്ച് ഫില്ല് ചെയ്യുക. കുറച്ച് ഒരു 350 ml എങ്കിലും ഇതുവഴി ഒഴിക്കുക. എന്നിട്ട് പിന്നീട് ഇതുവഴി ഒഴിക്കുക. ഞാൻ ആദ്യം ചെയ്യുന്ന 1 ലിറ്റർ മൊത്തം ഒഴിക്കുക. ഒഴിച്ചിട്ട് കുറേ നേരം വെച്ചിരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കും. സ്റ്റാർട്ട് ചെയ്തിട്ട് ഓയിൽ പമ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഈ ഹെഡിലേക്കുള്ള ഈ വോൾട്ടേജ്, ഇത് ഹെഡിലേക്കുള്ള സപ്ലൈ ആണ്. ഈ ഹെഡിലേക്കുള്ള സപ്ലൈ ഇവിടെ അഴിച്ച് നോക്കിയാലും മതി, താഴെ അഴിച്ച് നോക്കിയാലും മതി. ഇവിടെ അഴിച്ച് നോക്കുമ്പോൾ സൂക്ഷിക്കണം, ഇത് തിരിഞ്ഞ് പൊട്ടാത്ത രീതിയിൽ അഴിക്കണം. ഇവിടെയാണ് സേഫ് അഴിച്ച് നോക്കണം. മുകളിലാകുമ്പം തിരിഞ്ഞ് പൊട്ടത്. താഴെ ആകുമ്പോൾ അങ്ങനെയല്ല, ലോക്ക്നട്ട് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇതുവഴി ഓയിൽ മുകളിലേക്ക് കയറി പോകുന്നുണ്ടോ നമുക്ക് നോക്കാൻ പറ്റും. പക്ഷെ ആദ്യമേ 350 ml അടുത്ത ഓയിൽ ഇതുവഴി ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് ഇതുവഴി ബാക്കി ഓയിൽ 1150 ഓയിൽ, മൊത്തം 1 ലിറ്ററാണ് ആദ്യം ഒഴിക്കുക. എന്നിട്ട് ഒഴിക്കും. എന്നിട്ട് ഓയിലിൻ്റെ ലെവൽ പിന്നീട് ചെക്ക് ചെയ്തത്. ആദ്യം ഓയിൽ ഫിൽറ്റർ ഇത് ചെയ്യും. എന്നിട്ട് ഇതിനകത്തുള്ള 2 വാഷറുകളുണ്ട്. ആ വാഷറുകൾ ഇവിടെ ചേർത്തിനകത്തോട്ട് അടയ്ക്കും. അടച്ചിട്ട് സ്പ്രിങ്ങുള്ള ഒരു ഇതാണ് ഞാൻ ഇതിനെ തെള്ളി വെക്കുന്നത്. ഇത് സ്പ്രിങ്ങിൽ, ഇതാണ് അതിൻ്റെ കവർ. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സ്പ്രിങ്ങുള്ള കവർ അടയ്ക്കും. ഇത് ഈ ഭാഗത്തേക്ക് ഒരു 350 ml ഒഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. 350 മൊത്തം ml ഇതുവഴി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മതി പ്രൊവൈഡ് ഒഴിച്ചിനി ബാക്കി നമുക്ക് 1 ലിറ്റർ കൂടുതലുള്ള ഓയിൽ സാധാരണ ഒഴിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. സ്റ്റാർട്ട് ചെയ്ത് നോക്കി. എന്നിട്ട് ഓയിൽ ലെവൽ ലിപ്സ്റ്റിക് ഉപയോഗിച്ച് പരിശോധിച്ച് നോക്കി. അതുകൊണ്ട് പൂർണ്ണമായില്ല. തൊട്ടടുത്ത ദിവസം ഓയിൽ ലീക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയ വാഹനങ്ങളിൽ കണ്ടുപെട്ട ഒരു ഓയിലിൻ്റെ ബ്രീത്തർ പൈപ്പ്, അത് ഈ എൻജിൻ്റെ ക്രാങ്കേസിൻ്റെ നടുക്ക് നിന്ന് വരികയും എന്നിട്ട് ഇവിടെ ഈ ബാറ്ററി ബോക്സിൻ്റെ തൊട്ടടുത്ത് തന്നെ സീറ്റിനടിയിലായിട്ടുള്ള ഒരു കണ്ടെയ്നറിലോട്ടാണ് വരുന്നത്. ആ കണ്ടെയ്നറിൽ വന്നിട്ട് അതിനകത്തുള്ള നീരാവി ചെയ്യപ്പെടുകയാണ് ഉദ്ദേശിക്കുന്നത്. നീരാവി ചുമ്മാ നീക്കം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ക്രാങ്കേസിന് ഉണ്ടാകുന്ന ബ്ലോ ബൈ ഗ്യാസസ്, ആ ഗ്യാസസ് എയർ ഫിൽറ്ററിലേക്ക് ഒരു കുഴൽ വഴി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ബ്ലോ ബൈ ആയിട്ട് പോയിട്ടുള്ള കുറച്ച് എയറും ഫ്യൂവലും കൂടെ ഉള്ള മിശ്രിതം, എയറിൻ്റെയും ഫ്യൂവലിൻ്റെയും കൂടെ മിശ്രിതം ബ്ലോ ബൈ ആയിട്ട് പോയിട്ടുള്ളത് റീഡയറക്റ്റ് ചെയ്ത് അത് എയർ ഫിൽറ്ററിനുള്ളിലേക്ക് കൊടുക്കും. നമുക്ക് അതൊന്ന് നോക്കാം. എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് തുറന്ന് ഞാൻ കാണിക്കാം. എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് തുറന്ന് നോക്കി. അപ്പോൾ അതിനകത്ത് ഈ വലിയൊരു ഓട്ട കാണാം, വലിയൊരു ഹോള്. അതുവഴിയാണ് എയർ ഫിൽറ്ററിന് ആവശ്യമായിട്ടുള്ള, എഞ്ചിന് ആവശ്യമായിട്ട് എയർ വലിച്ചെടുക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഹോള് കാണാം. ആ ചെറിയ ഹോള് ഈ ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഒരു പൈപ്പാണ്. നീ പറഞ്ഞ ഓയിൽ ഫിൽറ്റർ അത് ബ്രീത്തറാണത്. ബ്രീത്തർ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ ബ്രീത്തർ ഈ എയർ ഫിൽറ്ററിന് ഉള്ളിൽ കൊടുത്തേക്കുന്നത് വെച്ചാൽ ബ്ലോ ബൈ ഗ്യാസിൻ്റെ ഒരു കുറച്ച് ശതമാനമെങ്കിലും എഞ്ചിനിലേക്ക് റീസർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ബ്രീത്തർ കണ്ടെയ്നർ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് അടഞ്ഞിരുന്നിട്ട് ഓയിൽ ഫിൽറ്ററിൻ്റെ നമ്മൾ എയർ ഫിൽറ്റർ വഴി അത് ലീക്ക് ചെയ്ത് പോകും. അപ്പോൾ അത് നോക്കാം. ഓയിൽ മാറിക്കഴിഞ്ഞ് ഡിപ്സ്റ്റിക്ക് എടുത്ത് അതിൻ്റെ 2 മാർക്കുകളുണ്ട്. ആ മാർക്കുകൾക്കിടയ്ക്ക് ഇടയ്ക്ക് അപ്പർ മാർക്കും ലോവർ മാർക്കും ഉണ്ട്.
അതിനിടയ്ക്കായിരിക്കണം ഓയിൽ. അപ്പർ മാർക്കും ലോവർ മാർക്കും ഉണ്ട്. ഒരു ഷെയ്ഡ് ചെയ്തതിനോട്ടുള്ള പാർട്ടാണ്. ഏകദേശം ഒരു 2.5 ഇഞ്ച് പൊക്കം താഴെ നിന്ന് വരുന്നതുണ്ട്. അതിനിടയ്ക്ക് നിൽക്കണമെന്നാണ്. അത് ആദ്യത്തെ ദിവസം മാത്രമല്ല, 2 ദിവസം വണ്ടി ഒന്ന് ഓടിക്കഴിഞ്ഞിട്ട് ഇടയ്ക്ക് പരിശോധിക്കണം. എല്ലാ ആഴ്ചയിലും പരിശോധിക്കുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് ഡ്രെയിൻ പ്ലഗ്. താഴത്തെ ഡ്രെയിൻ പ്ലഗുകൾ എല്ലാവരും സാധാരണ ഒരെണ്ണം കഴിക്കുക. അപ്പോൾ ഈ ഡ്രെയിൻ പ്ലഗിൽ നിന്ന് ഒരു തുള്ളി ഓയിൽ പോലും വരുന്നതെന്ന് നോക്കണം. ഒരു തുള്ളി ഓയിൽ പോലും സഹിക്കാൻ പാടില്ല, ഒരു തുള്ളി പോലും. ഇത് ഡ്രെയിൻ പ്ലഗ് അതിന് വേണ്ടിയിട്ട് ഓവർ ടൈറ്റ് ചെയ്ത് പിരികളയുകയല്ല ഉദ്ദേശിക്കുന്നത്. ഇത് പിറ്റേ ദിവസം നോക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു പാക്കിംഗ് വെച്ച് മുറിക്കാൻ നല്ലതാണ്. ഷെല്ലാക്ക് പോലെ കാണും വേസ്റ്റ് ചുറ്റി ജസ്റ്റ് ഒന്ന് പാക്കിംഗ് വെച്ച് പോലെ മുറുക്കുക. എന്നിട്ട് ഡ്രെയിൻ പ്ലഗ് ഒന്ന് നോക്കുക. 2 ദിവസം കഴിയുമ്പോഴും എല്ലാ ആഴ്ചയിലും നോക്കണം. അത് നോക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇനി ഉത്തരം പറയാം.